വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഗുഡ് മോർണിംഗ് ഓൾ ഓഫ് യു. എന്റെ മക്കളെല്ലാം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ചായ കുടിച്ചോ? എല്ലാവരും കഴിച്ചോ? കഴിച്ചു അല്ലേ? വയറ് നിറച്ച് കഴിച്ചോ? ആ, നല്ല മക്കളാട്ടോ. അപ്പോ ടീച്ചർ ഇന്നലെ ഏത് പാട്ടാ പാടി തന്നത്? ടീച്ചർ ഇന്നലെ ഒരു പാട്ട് പാടി തന്നില്ലേ? എല്ലാവരും കേട്ടതല്ലേ? ഫോണില് എല്ലാവരും കേട്ടോ? ആ, നല്ല കുട്ടികളാണ്. എന്തിനെ കുറിച്ചിട്ടുള്ള പാട്ടായിരുന്നു ടീച്ചർ പാടി തന്നത്? എന്തിനെ കുറിച്ചിട്ട്? ABCD. ആ, നമ്മള് ആൽഫബറ്റ്സിനെ കുറിച്ചിട്ടുള്ള പാട്ടാണ് ഇന്നലെ പാടി തന്നത് അല്ലെ? എല്ലാവർക്കും ഇഷ്ടായോ പാട്ട്? ഇഷ്ടായോ? ആ, അപ്പൊ ഇന്ന് നമ്മള് പഠിക്കാൻ പോണത് ആൽഫബറ്റ്സിന്റെ പേരും അതിന്റെ സൗണ്ടും ആണ്. ഓക്കെ, മനസ്സിലായോ? ഇന്ന് എന്താ നമ്മൾ പഠിക്കാൻ പോണത്? ആൽഫബറ്റ്സിന്റെ പേരും അത് ഉച്ചരിക്കണ സൗണ്ട്സും. ടുഡേ വി ആർ ഗോയിങ് ടു സ്റ്റഡിങ് അബൌട്ട് alphabets names with their sounds. Okay, നമുക്ക് പഠിച്ചാലോ? അല്ല ഉഷാറായിട്ടിരിക്കല്ലേ? ഓക്കെ, നമുക്ക് പഠിക്കാം. This is A. A is the first letter of the alphabet. Alphabetല് first letterന്റെ പേരാണ് A. What is the sound of A? A. What is the sound of A? A. The next letter is B. The next letter is B. എന്താ ബീന്റെ സൗണ്ട് എന്താണെന്നറിയോ? ബ്. ബ് എങ്ങനെയാ ഉച്ചരിക്കുക? ബ്. The sound is B. The letter is B. The sound is B. Okay. The next letter is C. Which letter is this? C. What is the sound of C? K. K. എല്ലാവരും ഒന്ന് പറഞ്ഞു നോക്കിയേ. K. Which sound is this? അടുത്തത് ഏതാണ്? D. The letter is D. ഡിന്റെ സൗണ്ട് എന്താണ്? D. The sound is D. Then അടുത്തത് ഏതാണ്? E. എന്താ ലെറ്ററിന്റെ പേര്? E. What is the sound of E? A. What is the sound of E? A. അടുത്ത ലെറ്റർ ഏതാണ്? The next is F. എന്താ പേര്? F. F. This is F. The sound is F. The sound is F. Then next letter is G. This is G. G ന്റെ സൗണ്ട് എന്താണ്? What is the sound of G? G. G. Then next one is H. എന്താണ് ഇതിന്റെ പേര്? H. The letter is H. The sound is H. H. This is I. This is I. The sound is E. The sound is E. The next one is J. What is this? J. What is the sound of J? J. What is the sound of J? J. Then next one is K. The letter is K. What is the sound of K? K. What is the sound of K? K. K. The next one is L. This is L. What is the sound of L? L. L. എല്ലാവരും ഒന്ന് പറഞ്ഞു നോക്കിയേ. L. The next one is M. M. This is M. What is the sound of M? What is the sound of M? The next one is N. This is N. What is the sound of N? Then next one is O. This is O. The sound is O. എന്താണ് സൗണ്ട്? O. Then next one is P. This is P. P ന്റെ സൗണ്ട് എന്താണ്? P. What is the sound of P? P. The next one is Q. Q. This is Q. The sound is Q. The sound is Q. Then next one is R. This is R. The sound is R. The sound is R. S. നോക്കിയേ, എന്താണ് S ന്റെ സൗണ്ട്? S. S. The next one is T. T. ഈ ലെറ്ററിന്റെ പേരെന്താണ്? T. What is the sound of T? T. T. The next one is U. ഇതിന്റെ പേരാണ് U. This is U. The sound is
A. The sound is A. The next one is we. This is we. The sound is V. The next one is W. The next one is W. The sound is V. The sound is V. The next one is X. Next one is X. The sound is X. X. എന്താണ് സൗണ്ട്? X. Then next one is Y. This is Y. ഇതിൻ്റെ പേരാണ് Y. What is the sound of Y? Y ൻ്റെ സൗണ്ട് എന്താണ്? Y. Y. The next one is Z. This is Z. The sound is Z. What is the sound of Z? Z. അപ്പം നമ്മൾ ഇന്ന് എന്താണ് പഠിച്ചത്? ആൽഫബറ്റ്സിൻ്റെ പേര് പറയാൻ പഠിച്ചു, അതിൻ്റെ സൗണ്ട് പറയാനും പഠിച്ചു അല്ലേ? 26 ലെറ്റേഴ്സിൻ്റെ നെയിംസ് നമ്മൾ പഠിച്ചു, അതിൻ്റെ സൗണ്ട്സ് നമ്മൾ പഠിച്ചു. അപ്പോൾ എൻ്റെ മക്കൾ എന്താ ചെയ്യുകയെന്നറിയോ? ഒഴിവ് കിട്ടുന്ന ടൈമിലൊക്കെ ടീച്ചറുടെ ഈ വീഡിയോ കണ്ടിട്ട് കേട്ടിട്ട് മനസ്സിലാക്കിയിട്ട് മിടുക്കരായിട്ട് പഠിക്കണം. ഓക്കെ? അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ടീച്ചർ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഓക്കെ, ബൈ.